പഴയ ഗ്രാമത്തിലൂടെ പോകുമ്പോഴില്ലേ ആൾക്കാരൊക്കെ നിറയെ വണ്ടി വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി നോക്കും. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ പട്ടപ്പര ഓലപ്പര രണ്ട് നിയമമാണല്ലോ അല്ലേ. ഓലപ്പര വീടും കാര്യങ്ങളൊക്കെ ആയാലും ചെറിയ ചെറിയ കുടുംബമല്ലേ. അപ്പോൾ കുട്ടികളൊക്കെ ഇടയിൽ കൂടി ചാടുമെന്ന് പറഞ്ഞിട്ടേ ഒരു 2-3 അടുപ്പിച്ച് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി അവർ നമ്മളെ വാച്ച് ചെയ്യും. തല്ലുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന് അറിയില്ല, പക്ഷെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യം ഉണ്ടാകുമെന്ന് അറിയില്ല. നമുക്ക് നോക്കാം, എവിടെ ചെന്ന് അവസാനിക്കുന്ന അറിയില്ലല്ലോ.